മ്യാൻമാറിലെ എൻ്റെ അവസാനത്തെ ദിവസമാണ്. 30 വിസ അവസാനിക്കുകയാണ്. ഞാൻ ഇനി ഇന്ത്യൻ ബോർഡറിലേക്ക് എത്തുകയാണ്. എൻ്റെ യാത്രയുടെ ഏകദേശം അവസാനിക്കാറായി. ഇത്രയും നാളത്തെ ഈ ഒരു യാത്രയുടെ ലക്ഷ്യം ഇന്ത്യൻ ബോർഡർ ക്രോസ് ചെയ്ത് ഇന്ത്യയിലേക്ക് കയറുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ കലയെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു ഷെയർഡ് ടാക്സിയിൽ ഞാനും ഈ ചോവിൻ ഭായും കൂടെ യാത്ര തുടങ്ങി. ഞങ്ങൾ ബോർഡറിലെത്തി. ഞാൻ ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നു ഇന്ത്യയും മ്യാൻമാറും തമ്മിൽ രണ്ട് ബോർഡേഴ്സ് ഉണ്ട്. തമു മോറെ ബോർഡർ എന്ന് പറഞ്ഞൊരു ബോർഡറുണ്ട്. ആ ബോർഡർ കടന്നാണ് കൂടുതൽ ആൾക്കാരും ഇന്ത്യയിലേക്ക് മ്യാൻമാറിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്നത്. അത് മണിപ്പൂർ ബോർഡറാണ്. പക്ഷെ ഞാൻ ഡിസൈഡ് ചെയ്തു മിസോറാമിൽ നിന്ന് വേറൊരു ബോർഡർ വരുന്നുണ്ട്. ആ സ്ഥലങ്ങളുടെ പ്രൊണൗൺസിയേഷൻ എനിക്ക് കറക്റ്റ് അറിയില്ല. സൊക്കത്താർ റിക്കോദാർ എന്ന് പറഞ്ഞൊരു ബോർഡറുണ്ട്. അപ്പോൾ ഈ ബോർഡർ അധികം ആൾക്കാർ പോകാത്തതാണ്. അപ്പം ആ ഒരു വഴി എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി. വളരെ മോശം വഴിയായിരുന്നു. വളരെ ഹൈറേഞ്ച് യാത്രയാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ക്രിസ്ത്യൻ പള്ളികൾ കാണാം. അതൊക്കെ ബ്രിട്ടീഷ് കോളനി കാലത്തെ പള്ളികളൊക്കെയാണ്. ആ സമയത്ത് പണിഞ്ഞ പള്ളികളൊക്കെയാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എൻ്റർ ചെയ്തു. 163-ാമത്തെ ദിവസമാണ് എൻ്റെ യാത്രയുടെ. അപ്പം ഞാൻ ഈ മ്യാൻമാർ ബോർഡറിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു കനാൽ പോലെയാണ്. എൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് അപ്പുറ സൈഡിലെ ബോർഡ് കാണാം. വെൽക്കം ടു ഇന്ത്യ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പം എൻ്റെ യാത്രയിലെ ഏറ്റവും അവസാനത്തെ സമയം എത്തി. അപ്പം വളരെ സന്തോഷമായിരുന്നു. ശരിക്കും എവിടെയെങ്കിലുമൊക്കെ വെച്ച് നിർത്തിപ്പോകാമായിരിക്കും എന്ന് ചിന്തിച്ചു. കോവിഡിൻ്റെ പ്രശ്നങ്ങളും പലതും വന്നു. പക്ഷേ എനിക്ക് സക്സസ്ഫുള്ളി ഇവിടം വരെ എത്താൻ പറ്റിയെന്നുള്ളൊരു വലിയ സന്തോഷത്തിലായിരുന്നു. ചോവിൻ ഭായിയുടെ തന്നെ വേറൊരു ഫ്രണ്ട് അപ്പുറ സൈഡിൽ കാറിൽ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ റിസീവ് ചെയ്യാൻ. ഞങ്ങൾ അവിടുന്ന് നേരെ മിസോറാമിലെ ഐസോൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. ഐസോളിലും ഞാൻ കുറച്ച് ദിവസങ്ങളെ നിന്നുള്ളൂ. ഐസോളിൽ നിന്ന് പിന്നീട് നേരെ ഗുവാഹത്തിയിലേക്കാണ് പോയത്. നോർത്ത് ഈസ്റ്റ് കുറച്ച് കറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റ് ഒക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് നാട്ടിലേക്ക് പോയാൽ മതി എന്നുള്ളൊരു ആഗ്രഹത്തിലായിരുന്നു. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിൽ ഞാൻ ഗുവാഹത്തിയിലെത്തി. ഗുവാഹത്തിയിലെ ഗിബോൺ ബാക്ക് പാക്കേഴ്സ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്റ്റലിലെത്തി അവിടെ താമസം തുടങ്ങി. അപ്പം വീണ്ടും യോക്കെ, ഞാൻ മ്യാൻമാറിൽ വെച്ച് ബൈബി പറഞ്ഞ യോക്കെ വീണ്ടും എന്നെ ജോയിൻ ചെയ്തു, തിരിച്ചുവിടത്തി. അപ്പം ഞങ്ങൾ ഈ ഹോസ്റ്റലിൽ കുറേ ട്രാവലേഴ്സ് ഉണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. ഹോസ്റ്റലിലെ താമസം എപ്പോഴും ഒരു നല്ലൊരു വൈബാണ്, നല്ലൊരു ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആണ്. കാരണം പല രീതിയിൽ ട്രാവൽ ചെയ്ത് വരുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ അവിടെ വെച്ചൊരു ഇറ്റാലിയനെ മീറ്റ് ചെയ്തായിരുന്നു. സൈക്കിളിൽ ഇറ്റലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഈ വന്ന വഴി പോലെ തന്നെ ഇറാനൊക്കെ കടന്ന് കിർഗിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും ഒക്കെ കടന്ന് ഖസാക്കിസ്ഥാൻ വരെ സൈക്കിൾ ചെയ്ത് ഏകദേശം 16,000 കിലോമീറ്ററോളം സൈക്കിൾ ചെയ്ത് ഖസാക്ക് വരെ എത്തിയിട്ട് അവിടെ നിന്ന് സൈക്കിളെല്ലാം കൂടെ ഫ്ലൈറ്റിൽ കയറ്റി ഇന്ത്യയിലേക്ക് വന്നതാണ്. ഇന്ത്യയിൽ സൈക്കിൾ ചെയ്യാൻ വന്നതാണ്. പക്ഷേ ഇപ്പം ഈ ഒരു പ്രശ്നമാണ്. അതിൻ്റെ കൂടെ തന്നെ ഇറ്റലിയിൽ നിന്നും കൂടെ ആണ്. അപ്പോൾ ഇറ്റലിയിൽ ആ സമയത്ത് ഒരുപാട് കോവിഡ് കേസസ് വരുന്നുണ്ട്. അപ്പം എവിടെയും പോകാൻ പറ്റാതെ ഈ ഒരു ഹോസ്റ്റലിൽ സ്റ്റക്കായിട്ട് നിൽക്കണം. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നുള്ള ട്രാവലേഴ്സ് ആ ഒരു ഹോസ്റ്റലിലുണ്ട്. ഇസ്രായേലിൽ നിന്നുള്ളവർ, ഇന്ത്യയിൽ നിന്നും പല സൈഡിൽ നിന്നുള്ളവർ. ആ ഒരു ഹോസ്റ്റലിൻ്റെ കെയർടേക്കർ തന്നെ ശിവ എന്ന് പറഞ്ഞൊരു തമിഴ് പയ്യനാണ്. അപ്പം ശിവായിട്ട് കമ്പനിയായി. ശിവ വീട്ടിലെ അമ്മയോട് ഞാൻ ജോലിക്ക് പോകാമെന്ന് പറഞ്ഞ് ട്രാവൽ ചെയ്യാൻ ഇറങ്ങിയ ഒരാളാണ്. അങ്ങനെ പല ഡിഫറെൻ്റ് സ്റ്റോറീസ് ഉള്ള ആൾക്കാരുണ്ട് അവിടെ. ഞാനും യോക്കെയും അവിടെ എത്തി. ഞങ്ങൾ എല്ലാവരും കമ്പനിയായി. എല്ലാവരും ആ ഒരു ഡിഫറെൻറ്റ് കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെ കമ്പനിയായി. വൈകുന്നേരം ഫുഡൊക്കെ കഴിക്കാൻ പോകും. അവിടെ കറങ്ങി നടക്കുക, ചെറിയ സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. ആ സമയത്താണ് ഹോളി സെലിബ്രേഷൻ. അപ്പം കൊറോണയുടെ ഈ പ്രശ്നങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു ഹോളി സെലിബ്രേഷനാണ്. അപ്പം ഞാനിതുവരെ നോർത്തിലെ ഹോളി സെലിബ്രേഷൻ കണ്ടിട്ടില്ല. നമ്മുടെ സൗത്ത് ഇന്ത്യയിലൊക്കെ ഹോളി സെലിബ്രേഷൻ വളരെ കുറവല്ലേ ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പം ഈ നോർത്തിലെ ഹോളി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കോവിഡിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ളൊരു സെലിബ്രേഷനായിരുന്നു. എല്ലാവരും ആ ഒരു കോവിഡ് പ്രശ്നങ്ങളൊന്നും മനസ്സിൽ വെക്കാതെയായിരുന്നു ഹോളി സെലിബ്രേഷൻ. എല്ലാവരും പബ്ലിക്കിൽ റോഡിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളേഴ്സൊക്കെ വാരി എറിഞ്ഞിട്ട് വളരെ സന്തോഷം ഉള്ളൊരു വളരെ ഒരു കളർഫുൾ മെമ്മറിയാണ് കോവിഡിന് തൊട്ട് മുമ്പായിട്ട്. അങ്ങനെ അവിടെ നിന്ന് പിന്നീട് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു. രണ്ടുപേരും കൂടെ ഞങ്ങളെ ജോയിൻ ചെയ്തു. ഞാനും യോക്കിയും ഉണ്ട് ബെൽജിയത്തിൽ നിന്നുള്ള. അതിൻ്റെ കൂടെ തന്നെ കല്യാൺ എന്ന് പറഞ്ഞ് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ളൊരു പയ്യൻ, പിന്നെ ബെക്കി എന്ന് പറഞ്ഞ് കൊറിയയിൽ നിന്നുള്ളൊരു ഫ്രണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെ ഇനി ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഡാർജിലിംഗിൽ പോയി. ഇങ്ങനെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ വേറൊരു കാര്യം, ഇവർക്ക് രണ്ടുപേർക്കും, ഈ ഫോറിനേഴ്സായിട്ടുള്ള രണ്ടുപേർക്കും തിരിച്ചവരുടെ നാട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല. ആ സമയം ആയപ്പോഴത്തേനും ഫ്ലൈറ്റ്സ് ഇല്ല. ഇവർ എംബസിയിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ളൊരു മറുപടി കൊടുക്കുന്നില്ല. എന്നായിരിക്കും നിങ്ങൾക്ക് ഇന്ത്യ വിട്ട് പോകാൻ പറ്റുന്നതെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ഇവർക്ക് എവിടെ നിൽക്കാനും പറ്റാത്തുള്ളൊരു സിറ്റുവേഷനായി. ഈ ഹോസ്റ്റൽസും ഹോട്ടൽസും ഒന്നും ഫോറിനേഴ്സിന് ഇനി അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളൊരു നിയമമായി ആ സമയത്തിന്. നിയമമല്ല, എല്ലാവരും അങ്ങനെ ചെയ്തു തുടങ്ങി. ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതി. അപ്പോൾ ഞങ്ങൾ ഡാർജിലിംഗിൽ എത്തി. പിറ്റേ ദിവസം ഡാർജിലിംഗ് ക്ലോസ് ചെയ്യണം. ഡാർജിലിംഗും ഇന്ത്യയുടെ, അതായത് ആ സ്റ്റേറ്റ് ക്ലോസ് ചെയ്യണം. വെസ്റ്റ് ബംഗാൾ സ്റ്റേറ്റ് ക്ലോസ് ചെയ്യാൻ പോകണമെന്നുള്ള തീരുമാനം വന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഡാർജിലിംഗിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ സിലിഗുരിയിലേക്ക് എത്തി. സിലിഗുരിയിൽ കൗച്ച് സർഫിങ്ങിൽ ഞങ്ങൾ പരിചയപ്പെട്ട സൗരവ് എന്ന് പറഞ്ഞൊരു വ്യക്തി, സൗരവുമായി ഞങ്ങളെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഞങ്ങളിങ്ങനെ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഇവർക്ക് രണ്ടുപേർക്കും വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. ആ സമയത്ത് തന്നെ കേരളത്തിലേക്കും ബോർഡർ ക്ലോസ് ചെയ്തു. കേരളത്തിൻ്റെ ബോർഡറും ക്ലോസ് ചെയ്തു ബാക്കി സംസ്ഥാനങ്ങളുമായിട്ട്.
ഈ ഇന്ത്യയിലെ ബോർഡർ ഞാൻ കയറി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള ബോർഡറും ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ യാത്രയിൽ വളരെ ലക്കി ആയിരുന്നു ഞാനെന്ന് എനിക്ക് വീണ്ടും മനസ്സിലായി. കാരണം ഞാൻ ഇന്ത്യൻ ബോർഡർ ക്രോസ് ചെയ്ത് ഇവിടെ എത്തി, നമ്മുടെ സ്വന്തം നാട്ടിലെത്തി. പതിയെ പതിയെ നോർത്ത് ഈസ്റ്റിലെ ഓരോ സ്റ്റേറ്റുകളും ലോക്ക്ഡൗൺ അല്ല സ്റ്റേറ്റുകളുടെ ബോർഡേഴ്സ് ക്ലോസ്ഡ് ആയി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇനി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, സിലിഗുരിയിൽ തന്നെ ഞങ്ങൾ തിരിച്ചെത്തി, സൗരഭായുടെ വീട്ടിലെത്തി. നെക്സ്റ്റ് ഡേ ട്രെയിൻ എടുക്കാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പോൾ രാത്രി സൗരഭായുടെ വീട്ടിൽ ഞങ്ങൾ താമസിക്കുകയാണ്. ഞങ്ങൾ നാലുപേരുണ്ട്. ഞങ്ങൾ നാലുപേരെ കൂടാതെ അവിടെ ഒരു സെലിബ്രിറ്റി കൂടിയുണ്ട്, ഒരു റഷ്യനുണ്ട്, മാക്സിം എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ റഷ്യ ഈ മാക്സിം നമ്മുടെ ഇന്ത്യൻ മൂവീസിലൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ മൂവീസ് മരക്കാർ, ബിഗിൽ എന്നൊക്കെ പറഞ്ഞ മൂവീസിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഇവൻ. അപ്പോൾ അവൻ്റെ കൂടെ വളരെ രസമായിരുന്നു. അപ്പോൾ ഇവൻ്റെ അടുത്ത് ഈ കഥകളൊക്കെ ഇങ്ങനെ ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. സൗരഭായാണ് ഞങ്ങളെ അവിടെ താമസിപ്പിച്ചത്. സൗരഭായ് ശരിക്കും അദ്ദേഹം ചെയ്തത് വലിയൊരു ഹെൽപ്പാണ്. കാരണം ഇന്ത്യയിൽ ആ സമയത്ത് ഒരു ഹോസ്റ്റൽസും ഹോട്ടൽസും ഇവരെ ആരെയും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവർക്ക് പോകാൻ സ്ഥലമില്ല, ഇവർ എംബസിയും ഇവരെ പ്രോപ്പറായിട്ട് ഹെൽപ്പ് ചെയ്യുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങളെത്തി, ആ ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയാണ്. ഞങ്ങളെ കൂടാതെ തന്നെ ഇതുപോലെ സ്റ്റക്കായി പോയ രണ്ട് ലേഡീസും കൂടിയുണ്ട്. ഇവർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്, തമിഴ് ആൾക്കാരാണ്. ഞങ്ങളെല്ലാവരെയും കൂടെ ആ ഒരു ചെറിയൊരു പുള്ളിയുടെ അപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങളെ താമസിപ്പിച്ചിരിക്കുകയാണ്. വൈകുന്നേരം ആയപ്പോഴത്തേന് അപ്പാർട്ട്മെൻറ്റ് താഴെ നിന്ന് ഭയങ്കര ബഹളം, സൗണ്ട് കേട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സൗരഭായ് വന്നിട്ട് പറയുന്നത്, നിങ്ങളെ ഇവിടെ താമസിപ്പിച്ചേക്കുന്ന ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങളിവിടുന്ന് പോകണം, നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടാനാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം സൗരഭായ് പറഞ്ഞു, ഇവരെൻ്റെ ഗസ്റ്റാണ്, എനിക്ക് രാവിലെ ഇവരെ വിടാൻ പറ്റത്തുള്ളൂ, നൈറ്റ് ഇവർ വന്നാണ്, ഇവർ ഒരു രാത്രി ഇവിടെ താമസിച്ചിട്ട് നാളെ രാവിലെ ഒരു പൊക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഈ അപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർ സമ്മതിക്കുന്നില്ല. ഇവർക്ക് നൈറ്റ് തന്നെ ഞങ്ങളെ അവിടുന്ന് ഇറക്കി വിട്ടേ പറ്റത്തുള്ളൂ, ഇവർ പല സ്ഥലങ്ങളിൽ കറങ്ങിയിട്ട് വന്നവരാണ്, ഇവർ കോവിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. സൗരഭായ് എൻ്റെ അടുത്ത് ഞങ്ങളടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ഇവരെന്നോട് ഷൗട്ട് ചെയ്യാണ് നിങ്ങളെ ഇവിടെ എന്തിനാണ് താമസിപ്പിച്ചതെന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ യാത്രയിൽ ഇതുവരെ അനുഭവിച്ച് വന്നൊരു കാര്യത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഇതുവരെ തന്നെ എല്ലാ ആൾക്കാരും ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ, പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേന് നമ്മുടെ ഇന്ത്യയിലെത്തിയപ്പം നമ്മുടെ ആൾക്കാർ തന്നെ, അവരെ ഞാൻ ഒരിക്കലും ബ്ലെയിം ചെയ്യുന്നില്ല, കാരണം ആ ഒരു കോവിഡ് ടൈം എല്ലാവരും അങ്ങനെ ആയിരുന്നു. പക്ഷേ അവർക്ക് കുറച്ചും കൂടെ മാന്യമായിട്ട് ഞങ്ങളോട് പറയാമായിരുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. ഞങ്ങൾ നാളെ രാവിലെ പോകാണ്ടിരിക്കുകയാണ്. ആ രാത്രിയിൽ രണ്ട് പെമ്പിള്ളാരുണ്ട് ഞങ്ങളുടെ, ഒരാൾ ബെൽജിയം എന്ന് ഒരാൾ കൊറിയ എന്നുള്ള, പിന്നെ ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഞങ്ങൾക്ക് എവിടെ പോകണമെന്ന് ഒരൈഡിയ ഇല്ല. അങ്ങനെയുള്ളവർ ഞങ്ങളെയാണ് രാത്രി 1 മണി 2 മണിക്ക് ഇവർ ഇറക്കി വിടുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിസൈഡ് ചെയ്തു ഞങ്ങൾ ഇറങ്ങുകയാണ്, നമുക്ക് ഇനി അവിടെ നിൽക്കേണ്ടതെന്ന്. അപ്പം ഞങ്ങൾ സൗരഭായോട് പറഞ്ഞു, സൗരഭായുടെ കാറും തരാമെന്ന് ചോദിച്ചു. രാത്രി ഞങ്ങൾ ആ കാറിൽ കിടന്ന് ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാറ് തന്നു. ഞങ്ങൾ നാലുപേരും കൂടെ മാക്സിമം ഉണ്ട്. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ ഈ വണ്ടിക്കകത്ത് രാത്രി സിലിഗുരിയിൽ ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ ദൂരെ എവിടെയോ മാറി കാറ് പാർക്ക് ചെയ്തിട്ട് കിടന്നുറങ്ങി. അപ്പം ഞങ്ങൾ പിന്നെ രാത്രി സൗരഭായി വിളിക്കാൻ നിന്നില്ല, അദ്ദേഹത്തിന് നമ്മൾ കാരണം ഓൾറെഡി ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായി, വിളിക്കാൻ നിന്നില്ല. അപ്പം ഞങ്ങൾ ഈ കാർ എടുത്ത് ഈ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോകുമ്പോൾ തന്നെ പുറകുന്ന ഒരാൾ അലക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ട്, ഹിന്ദി പറയുന്നുണ്ട്, ഇത്രയും പേരല്ല, രണ്ടുപേരും കൂടെ ആ റൂമിലുണ്ട്, രണ്ടുപേരും കൂടെ ആ റൂമിലുണ്ട്, നമുക്ക് അവരെ ഇറക്കി വിടണമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ സൗരഭായി വിളിക്കുകയാണ്, ഈ കാർ തിരിച്ച് കൊടുക്കണം, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. അപ്പോൾ രാവിലെ സൗരഭായി വിളിക്കുമ്പം ഈ തമിഴ് ലേഡീസിൽ ഒരാളാണ് ആ ഫോൺ എടുക്കുന്നത്. അത് പറഞ്ഞു, ഞങ്ങളിവിടെ ലോക്കപ്പിലാന്ന് പറഞ്ഞു. അപ്പോൾ രാത്രിയിൽ ഈ ആൾക്കാർ സൗരഭായിയെയും ഈ രണ്ട് സ്ത്രീകളെയും, ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഇവരെ രണ്ടുപേരെയും കൂടെ പോലീസിനെ വിളിച്ചു. ഇവർ രാത്രിയിൽ ഈ ട്രാവലേഴ്സിനെ എല്ലാവരെയും വീട്ടിൽ താമസിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നിട്ട് സൗരഭായോട് പറഞ്ഞു, ഇവിടെ നിൽക്കുന്ന പ്രശ്നമാണ്, നിങ്ങളെ പെട്ടെന്ന് നിങ്ങളെ ലോക്കപ്പിൽ കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ കൊള്ളുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയായിരുന്നു. ഇത് ഞങ്ങൾ രാവിലെയാണ് അറിയുന്നത്, ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ല. രാവിലെ ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തി, ഞങ്ങൾ ഒരുപാട് സോറി പറഞ്ഞു, ഞങ്ങൾ കാരണം ഇത്രയും പ്രശ്നമുണ്ടായി. പുള്ളി പറഞ്ഞു, ഞാൻ നിങ്ങളോട് സോറി വയ്ക്കുന്നത്, ഞാൻ നിങ്ങളെ ഗസ്റ്റായിട്ട് ഇവിടെ വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ആയിപ്പോയി, നിങ്ങൾ എന്നോട് ക്ഷമിക്കാമെന്ന് പറഞ്ഞു. വളരെ നല്ലൊരു മനുഷ്യനാണ് സൗരഭായ്. അപ്പം അദ്ദേഹം ഇതിന് ശേഷം അവിടെ നിന്ന് അപ്പാർട്ട്മെൻറ്റൊക്കെ മാറി, കാരണം ഇങ്ങനത്തുള്ള ആൾക്കാരോടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ അന്ന് രാത്രി തീരുമാനിച്ചായിരുന്നു, കല്യാണിൻ്റെ ഫാദർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു റെൻ്റേ കാർ എടുക്ക്, നമ്മൾ അതിൽ ഡ്രൈവ് ചെയ്ത് പോകാമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ ട്രെയിനിൽ പോകാനുള്ള തീരുമാനത്തിലിരിക്കുകയായിരുന്നു. ആ ഇടയ്ക്ക് ഒരു ന്യൂസും വന്നു, ട്രെയിനിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രാവലേഴ്സിന്, അതായത് ഫോറിന് വേറെ രാജ്യത്തുനിന്നുള്ള യാത്രക്കാരെ ഏതൊരു സ്റ്റേഷനിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അവരെ നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി, കാരണം ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന ഫോറിൻ ട്രാവലേഴ്സിൻ്റെ അവസ്ഥ നമുക്കപ്പോൾ ഊഹിക്കാം. അപ്പം യോക്കിക്ക്, അതായത് ഈ ബെൽജിയംകാരിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങളേ ഉള്ളൂ, ഞങ്ങളും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഹെൽപ്ലെസ് ആയിപ്പോൾ. അപ്പം ഞാനും നമ്മുടെ കല്യാണം തീരുമാനിച്ചു, നമ്മളെന്തായാലും ഇവളെവിടെങ്കിലും സേഫായിട്ട് ആക്കിയിട്ട് നമ്മൾ പോകുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു ഒരു കാർ എടുക്കാം. കേരളം ആ സമയത്ത് ക്ലോസ്ഡ് ആയി. അപ്പം കല്യാണിൻ്റെ അപ്പം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, റെൻ്റേ കാർ എടുത്ത് പോരെ, ആന്ധ്രാപ്രദേശിലേക്ക് ഡ്രൈവ് ചെയ്ത് പോരെ, നമ്മുടെ വീട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സിലിഗുരിയിൽ നിന്ന് നെക്സ്റ്റ് ഡേ രാവിലെ ഒരു റെൻ്റേ കാർ എടുത്തിട്ട് യാത്ര തുടങ്ങുകയാണ്. രാവിലെ ഞങ്ങൾ സിലിഗുരിയിൽ നിന്ന് യാത്ര ആരംഭിച്ചു. ഇന്നത്തെ പ്ലാൻ, ഞങ്ങൾ പോകുന്നത് ആന്ധ്രാപ്രദേശിലേക്കാണ്, ഭുവനേശ്വറിൽ നിർത്തിയിട്ട് നെക്സ്റ്റ് ഡേ ആന്ധ്രാപ്രദേശിലേക്കാണ് പോകുന്നത്. അങ്ങനെ രാവിലെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
പോകുന്ന വഴിക്കാണ് ജനതാ കർഫ്യൂവിൻ്റെ ന്യൂസ് വരുന്നത്. അതായത് നെക്സ്റ്റ് ഡേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പം അത് വീണ്ടും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആന്ധ്രാപ്രദേശ് വരെ നമുക്ക് എത്താനും പറ്റില്ല. അപ്പോൾ അതിനു മുമ്പ് എവിടെയും താമസിക്കാനും ഞങ്ങൾക്കൊരു സൗകര്യമില്ല. അപ്പം കല്യാണ്ട അപ്പനെ വിളിച്ചിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ വരാൻ ഒരു നിവൃത്തിയില്ല, ട്രെയിനും വരാൻ പറ്റത്തില്ല, ട്രെയിനൊക്കെ ആ സമയത്തിന് നിർത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മാക്സിം, റഷ്യൻകാരനായിട്ടുള്ള മാക്സിം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ പോരെ, എൻ്റെ ഫ്രണ്ടിൻ്റെ, അവൻ ബൈക്കിലാണ് ട്രാവൽ ചെയ്യുന്നത്, എൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്കാണിത്, അവൻ ഇന്ത്യയിൽ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു റഷ്യനാണ്, അപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലത്തോട് നമുക്ക് പോകാം, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയ സ്ഥിതിക്ക് അവൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ മാക്സിമിൻ്റെ കൂടെ മായാപ്പൂർ എന്ന് പറയുന്ന സ്ഥലം, വെസ്റ്റ് ബംഗാളിലെ മായാപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് യാത്ര പ്ലാൻ ചെയ്തത്. രാവിലെ ഞങ്ങൾ ഇറങ്ങി സിലിഗുരിയിൽ നിന്ന് മായാപ്പൂരിലേക്കുള്ള റോഡാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ്. ചെറിയ വഴികളിലൂടെ ഇടയ്ക്ക് കയറിപ്പോന്നുണ്ട്. അപ്പോൾ ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ കാണാം, അവിടുത്തെ മനുഷ്യരുടെ ലൈഫ് കാണാം. പോകുന്ന വഴിക്ക് കരിമ്പും കൊണ്ടൊക്കെ ഒരുപാട് ട്രാക്ടേഴ്സൊക്കെ പോകുന്നത് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ധാബ കണ്ടു. ധാബയിൽ ഞങ്ങൾ സ്റ്റോപ്പ് ഇട്ടു രാവിലത്തെ ഫുഡ് അടിക്കാൻ വേണ്ടി, ഫോണും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്തു, കാരണം തലേരാത്രി കാറിലായിരുന്നുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ ധാബയിൽ ചാർജ് ചെയ്തു, അവിടെ നിന്ന് ഫ്രഷായി, ധാബയിൽ നിന്ന് നല്ലൊരു ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. വൈകുന്നേരത്തോടുകൂടിയാണ് മായാപ്പൂർ എത്തുന്നത്. അപ്പോൾ രാത്രിയാണ് മായാപ്പൂരിൽ ചെന്ന് കയറുന്നത്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഈ വീട്ടിൽ താമസിപ്പിച്ച് ആ റഷ്യൻ്റെ നമ്മുടെ മാക്സിമിൻ്റെ ഫ്രണ്ട് പറഞ്ഞു താമസിച്ചോളാൻ. നെക്സ്റ്റ് ഡേ രാവിലെ ഞാൻ ഈ മായാപ്പൂരിലെ ഈ ബിൽഡിങ്ങിൻ്റെ പുറത്തേക്ക് വരികയാണ്. ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി, കാരണം ഉറക്കത്തിൽ നിന്നിട്ട് അത്രയും വലിയൊരു ക്ഷീണത്തിൽ നിന്നാണ് വന്നത് കാണുന്നത്. ശരിക്കും ഇന്ത്യയിൽ തന്നെയാണോ ഞാൻ നിൽക്കുന്നത്, ഏതാ സ്ഥലം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിപ്പോയി ഞാൻ. കാരണം മായാപ്പൂരിൽ ആ ഒരു ബിൽഡിംഗ് ഞാൻ തുറന്ന് കാണുമ്പം ഒരു റഷ്യൻ അമ്മയും മോളും കൂടെ അവിടുത്തെ ഒരു പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഈ കുറച്ച് ഫ്രൂട്ട്സ് അല്ല വെജിറ്റബിൾസ് ഒക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കൃഷിയാണ് അവിടെ. ശരിക്കും സ്വപ്നം കാണുകയാണ് ഞാൻ വിചാരിച്ചത്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പിന്നെ മാക്സിമമാണ് പറഞ്ഞിരുന്നത്, റഷ്യയിൽ നിന്ന് ഹിന്ദുമതം സ്വീകരിച്ച് താമസിക്കുന്ന ആൾക്കാർ ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ് ഈ മായാപ്പൂരിൽ. അവർ പോകുന്നൊരു വലിയ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ റഷ്യൻസ് ഇവിടെ വന്നിട്ട് ഇന്ത്യൻസിനെ പോലെ ജീവിക്കുകയാണ് ഇവിടെ. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യക്കാരെ പോലെ താമസിക്കുകയാണ് ഇവർ. കയ്യിലൊക്കെ കൊടുത്ത് ഷർട്ടൊന്നും ഇല്ലാതെ റോഡിൽ കൂടെ ഒക്കെ നടക്കുന്ന റഷ്യൻസ് ഉണ്ട്. അപ്പോൾ അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരുപാട് കാണാത്ത അറിയാത്ത കാഴ്ചകളൊക്കെ ഇനിയും ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവായിരുന്നത്. അങ്ങനെ മായാപ്പൂരിൽ ഞങ്ങൾ രണ്ട് ദിവസം നിന്നു. ജനതാ കർഫ്യൂ, അപ്പോൾ രാവിലെ പുറത്ത് പോകാൻ പറ്റില്ല, നല്ല വിഷപ്പും വരുന്നുണ്ട്. അപ്പോൾ മാക്സിം പറഞ്ഞു, എനിക്കിവിടെ അറിയാവുന്നൊരു കടയുണ്ട്, ഞാനവിടെ പോയി ഫുഡ് മേടിച്ചുകൊണ്ടിരുന്നു പറഞ്ഞു. മാക്സിം പോയി ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങളത് കുക്ക് ചെയ്തു, ഒരുമിച്ച് കഴിച്ചു. വൈകുന്നേരം 6 മണിയോടുകൂടി കണ്ട് ജനതാ കർഫ്യൂ കഴിഞ്ഞു. ഞാനും യോഗിയും കല്യാണും മാക്സിമം ഞങ്ങളെല്ലാവരുടെ വൈകുന്നേരം കടയിൽ പോയി. നല്ല വിഷപ്പുണ്ട്. വൈകുന്നേരത്തിൽ എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവിടുന്ന് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് റഷ്യൻ, ബെൽജിയൻ, ഇന്ത്യൻ മിക്സിലെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പം അന്ന് ഉച്ചയ്ക്കാണ് നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ബാൽക്കണിയിൽ വന്ന് നിന്നിട്ട് കൈ ഓട്ടണം, കൊറോണ വൈറസിനെ ഓടിക്കാൻ നടക്കും. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ ബാൽക്കണിയിൽ വന്നിട്ട് ഗോ കൊറോണ കൊറോണ ഒക്കെ എന്നൊക്കെ പറഞ്ഞ്, അതൊരു വളരെ മോശം സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ പോലും ഞങ്ങളത് മാക്സിമം ഓർമ്മിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു നല്ല ഓർമ്മയാക്കി മാറ്റി എന്ന് തന്നെ പറയണം. കാരണം ഇവർ രണ്ടുപേരും നമ്മൾ ഈ ഒരു ഇന്ത്യയിലെത്തി ഈ ഒരു മോശം സിറ്റുവേഷനിലും ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവിടെ വെച്ച് ഫേസ് ചെയ്ത ഇന്ത്യൻസിൽ നിന്ന് ഫേസ് ചെയ്ത ആ ഒരു മോശം അനുഭവം അവർക്കൊരു വളരെ ബാഡ് മെമ്മറി ആണെങ്കിൽ പോലും അത് മാക്സിമം എങ്ങനെയെങ്കിലും നന്നാക്കണമെന്ന് ഞാനും കല്യാണം കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മായാപ്പൂരിൽ നിന്ന് നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞങ്ങൾ തിരിക്കുകയാണ് ആന്ധ്രാപ്രദേശിലേക്ക്. അപ്പം യോഗിയെയും കല്യാണിനെയും ആന്ധ്രാപ്രദേശിലെത്തിക്കണം, അവിടെ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകണം എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ മാക്സിമിനോട് ബൈ ബൈ പറഞ്ഞു, റഷ്യനോട്. രണ്ട് ദിവസം നമ്മളവിടെ താമസിപ്പിക്കാൻ നമ്മളവിടെ താമസിപ്പിച്ചത് മാക്സിമാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഇനി ആന്ധ്രാപ്രദേശിലേക്ക് യാത്ര പോവുകയാണ്. സഞ്ചാരം ഇപ്പോൾ പെൻഡ്രൈവിലും. ഇതാ അനവധിയായ കാഴ്ചകളുടെ ഒരു സമാഹാരം, സഞ്ചാരം DVD കൾ വോളിയം നമ്പർ 6. വെസ്റ്റ് ഇൻഡീസ്, സൈപ്രസ്, ലാവോസ്, സ്വിറ്റ്സർലൻഡ്, ഇറ്റലി, ബ്രൂണൈ, ഫ്രാൻസ്. അമൂല്യമായൊരു ദൃശ്യയാത്രാ വിവരണ സമാഹാരം. ഫുൾ HD ക്വാളിറ്റിയിൽ 20 DVD കൾ, വില 3,500 രൂപ. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് മാസങ്ങൾ നീളുന്ന യാത്രകൾ നടത്തിയാലും ലഭിക്കാത്തത്ര കാഴ്ചകളും അറിവുകളും നിങ്ങൾക്ക് ഈ സമാഹാരത്തിൽ നിന്ന് ലഭിക്കുന്നു. വെറും 3,500 രൂപയ്ക്ക് കാഴ്ചകളുടെ ഈ അപൂർവ ശേഖരം സ്വന്തമാക്കാൻ 999-5444-222 എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് SMS ചെയ്യൂ. സഞ്ചാരം DVD കൾ ഇപ്പോൾ പെൻഡ്രൈവിലും ലഭിക്കുന്നു.
മായാപ്പൂരിൽ നിന്ന് രാവിലെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ആന്ധ്രയിലേക്ക് പോകണമെന്നാണ് പ്ലാൻ. പക്ഷെങ്കിൽ ആന്ധ്ര വരെ എത്തിയില്ലെങ്കിൽ ഭുവനേശ്വറിൽ എവിടെയെങ്കിലും വണ്ടി സ്റ്റോപ്പ് ചെയ്യാം, ഒന്നെങ്കിലും വണ്ടിയിൽ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ കല്യാണിൻ്റെ ഒരു കസിൻ്റെ വീടുണ്ട് അവിടെ, ആ ഒരു പ്ലാനിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ രാവിലെ മാക്സിമിനോട് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. പോകുന്ന വഴിക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്. കൊൽക്കത്ത ഒക്കെ എടുക്കാറാകുമ്പോഴത്തേന് കാഴ്ച മാറുന്നുണ്ട്. ഇടയ്ക്ക് ഒരു പോയിന്റിൽ ഞങ്ങൾ നിർത്തിയപ്പം മൂന്ന് സ്റ്റേറ്റ്, ഇന്ത്യയുടെ മൂന്ന് സ്റ്റേറ്റ് ഒരുമിച്ച് മീറ്റ് ചെയ്യുന്ന ഒരു പോയിന്റിലെത്തിയായിരുന്നു. ഇതിനിടയ്ക്ക് ദാബയിൽ നിർത്തി തന്നെയാണ് ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ച ദാബയിൽ വെച്ച് തന്നെയാണ് ഞങ്ങൾ പിന്നെ കുറച്ച് ഫുഡ് മേടിച്ച് കയ്യിൽ ക്യാരി ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് മാക്സിമിൻ്റെ വീട്ടിൽ നിന്നപ്പം തുണിയെല്ലാം കഴുകിയിട്ടായിരുന്നു. അപ്പം അതൊക്കെ ഉണക്കാത്തത് കാറിൻ്റെ പല സൈഡിലൊക്കെ വിരിച്ചിട്ട് ഉണക്കിക്കൊണ്ടാണ് പോകുന്നത്. അപ്പം പലരും എൻ്റെ അടുത്ത് യാത്ര തുടങ്ങിയ സമയത്ത് ചോദിച്ചായിരുന്നു ഇതൊരു റോഡ് ട്രിപ്പാന്ന് പറയുന്നത്. അപ്പം കാറിലോ ബൈക്കിലോ വല്ലതും ഡ്രൈവ് ചെയ്താണോ പോകുന്നതെന്ന് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നില്ല, പബ്ലിക് ട്രാൻസ്പോർട്ടും ഹിച്ച് ഹൈക്കൊക്കെ ചെയ്താണ് പോകുന്നത്. പക്ഷേ ഇന്ത്യയിലെത്തിയപ്പം ഇങ്ങനെ ഒരു കാർ എടുത്ത് ഡ്രൈവ് ചെയ്ത് പോകാനുള്ളൊരു വലിയ ഭാഗ്യം കിട്ടി. അപ്പം ഞങ്ങൾ അതിൻ്റെ ഒരു വലിയ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. നമ്മുടെ ഈ യാത്ര അവസാനിക്കാൻ പോകുന്നത് ഒരു റോഡ് ട്രിപ്പിലാണ്, നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ളൊരു ഒരു ഭാഗ്യം കിട്ടി എന്നുള്ളൊരു ചിന്തയിലാണ്. അത്രയും മോശം സിറ്റുവേഷൻ നടക്കുമ്പോഴും നമ്മളതിനെ ഒരു വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ളൊരു ശ്രമത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷത്തിൽ രാവിലെ റോഡ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ആ പോകുന്ന വഴിക്കാണ് ഞങ്ങളുടെ പ്ലാനെല്ലാം തിരിച്ചു മറിച്ചുകൊണ്ട് ലോക്ക്ഡൗണിൻ്റെ ന്യൂസ് വരുന്നത്. അന്ന് വൈകുന്നേരം 4 മണി മുതൽ ഇന്ത്യ ലോക്ക്ഡൗൺ ആകാൻ പോവാണ്. അപ്പം രാവിലെ വളരെ സന്തോഷത്തിൽ ഇന്ന് നമുക്ക് ആന്ധ്രയിലെത്താം. ആന്ധ്രയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സേഫായി, കല്യാണിൻ്റെ വീട്ടിലെത്തി എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇറങ്ങിയതാണ്. പക്ഷേ ഈ ഒരു ന്യൂസ് കേട്ടപ്പം ഞങ്ങളുടെ പ്ലാൻസ് എല്ലാം മാറിപ്പോയി. അപ്പം യോഗിക്ക് ഭയങ്കര ടെൻഷനായി. സ്റ്റേറ്റ് ക്രോസ് ചെയ്ത് വേറെ എങ്ങും പോകാൻ പറ്റത്തില്ല. കല്യാണിൻ്റെ വീട്ടിൽ അവർ യോഗ്യ താമസിപ്പിക്കാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ആയപ്പം എന്ത് ചെയ്യണം പറ്റാത്തൊരവസ്ഥയിൽ. അപ്പം യോഗ്യയുടെ ഞങ്ങൾ പറഞ്ഞു എന്തായാലും ബെൽജിയം എംബസിയിൽ വിളിക്ക്, ഡൽഹിയിലാണ് എംബസി, അവർ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമുക്ക് തന്നേ പറ്റുമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ വിളിച്ചു. ഇവർ ഫോൺ എടുക്കുന്നില്ല. പല പ്രാവശ്യം ട്രൈ ചെയ്തു. അവസാനം അവരൊരു ആൻസർ തന്നു ഡൽഹിയിലേക്ക് വരാനെന്നുള്ള രീതിയിൽ. പക്ഷേ അവർ പ്രോപ്പറായിട്ടൊന്നും പറഞ്ഞില്ല, ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കാം എന്നുള്ള രീതിയിൽ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കൊൽക്കത്ത എത്തുന്നതിന് കുറച്ച് മിനിറ്റുകൾ മുമ്പായിട്ട് ഡിസിഷൻസ് മാറ്റി. ഞാനും കല്യാണും കൊൽക്കത്തയിൽ നിന്ന് ഫ്ലൈറ്റ് എടുക്കുകയാണ്, യോഗിയും ഫ്ലൈറ്റ് എടുക്കുകയാണ് ഡൽഹി എംബസിയിലേക്ക്. അപ്പോൾ ഈ കാറാണ് ഇനി അടുത്ത പ്രശ്നം. ഈ കാർ എങ്ങനെ ആന്ധ്ര വരെ എത്തിക്കുമെന്നുള്ളതാണ് അടുത്ത പ്രശ്നം. അപ്പോൾ ഈ കാർ കമ്പനിയിൽ വിളിച്ചു ചോദിച്ചപ്പം അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ കൊൽക്കത്തയിൽ എവിടെയെങ്കിലും സേഫായിട്ട് പാർക്ക് ചെയ്താൽ മതി, ഞങ്ങൾ എടുത്തോളാം പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു 4 മണിക്കാണ് സിറ്റി ലോക്ക്ഡൗൺ ആകാൻ പോകുന്നത്. 3:30 ഞങ്ങൾ എയർപോർട്ടിലെത്തി. പെട്ടെന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ്സ് എല്ലാം ബുക്ക് ചെയ്തു. 3:30 ഞങ്ങൾ യോഗ്യയെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടു, ബൈ ബൈ പറഞ്ഞു. വളരെ ഇമോഷണൽ മൊമെൻ്റ് ആയിരുന്നു. ഇത്രയും ദിവസം ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്തതാണ്. അങ്ങനെ യോഗ്യയോട് ബൈ ബൈ പറഞ്ഞു. യോഗ്യ എവിടെ ആയിരിക്കും ഡൽഹിയിൽ എംബസി ചെന്ന് കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യുമോ എന്താണെന്നൊന്നും അറിയില്ല. ഒരു സൊല്യൂഷനും ഇല്ലാതെ വളരെ വിഷമിച്ചാണ് യോഗ്യ പോകുന്നത്. ഞാനും കല്യാണും ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾക്ക് സമയമുണ്ട്, നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് ഞങ്ങളുടെ രണ്ടുപേരും ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ കൊൽക്കത്ത സിറ്റി ശരിക്കും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങി. അപ്പം പോകുന്ന വഴിക്ക് കൊൽക്കത്ത സിറ്റിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള യെല്ലോ ടാക്സീസ് ഒക്കെ ഇങ്ങനെ രണ്ട് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഹൗറ ബ്രിഡ്ജ് കാണണം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ രണ്ടുപേരും പോകുന്നത്. അപ്പോൾ രാത്രിയിൽ ഹൗറ ബ്രിഡ്ജ് ലൈറ്റൊക്കെ ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്ന് ഞാൻ വായിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനും കല്യാണം കൂടെ ആദ്യം ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അപ്പം ഈ 4 മണിയായതുകൊണ്ട് എല്ലാ കടകളും ക്ലോസ് ചെയ്യുന്നുള്ളൊരു ചിന്തയിലായിരുന്നു. കടകളെല്ലാം ക്ലോസ് ചെയ്തു. അപ്പം ഞങ്ങളൊരു ചെറിയ ഒരു ലോക്കൽ ഫുഡ് ഷോപ്പ് കണ്ടുപിടിച്ചു, അവിടെ ചെന്നു. അപ്പം ബീഫാണ് കഴിക്കാതിരിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു ബീഫ് കഴിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇറ്റ്സ് ഓക്കെ, ഞാൻ കേരളത്തിൽ നിന്നാണ് ബീഫ് കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഫുഡ് സ്റ്റോക്ക് ചെയ്ത് രാത്രി ഹൗറ ബ്രിഡ്ജ് കാണാൻ പോയി. ഹൗറ ബ്രിഡ്ജ് രാത്രിയിലെ വ്യൂ വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഞങ്ങളൊരു 2-3 വട്ടം ഹൗറ ബ്രിഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്തു, ഇതിങ്ങനെ കണ്ടുകൊണ്ട്. കാരണം ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, എയർപോർട്ടിൽ രാത്രിയിലെ പോയിരിക്കേണ്ട കാര്യമില്ല. നാളെ ഏർലി മോർണിംഗ് ആണ് ഫ്ലൈറ്റ്. ഞങ്ങൾ ഹൗറ ബ്രിഡ്ജ് ശരിക്കും നിന്ന് ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഇതുവരെയുള്ള യാത്ര അവസാനിക്കാൻ പോകുന്നതിൻ്റെ വിഷമത്തിലും സന്തോഷത്തിലുമാണ്. അവിടെ രാത്രി കൊൽക്കത്തയിലെ ഹൗറ ബ്രിഡ്ജിൻ്റെ അടിയിൽ നിന്ന് കുറേ കഥയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നൈറ്റ് ഈ വണ്ടി ഒരിടത്ത് സേഫായിട്ട് പാർക്ക് ചെയ്തു. അപ്പം അവിടെ നിന്ന് ഇനി എയർപോർട്ട് വരെ എത്തണം. എയർപോർട്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ രാത്രിയിൽ അതുവഴി ചെറിയ ബൈക്കുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഞാനും കല്യാണം 1-2 ബൈക്കുകളിനെ കൈ കാണിച്ചു. അങ്ങനെ എൻ്റെ യാത്രയുടെ അവസാനത്തെ റൈഡാണ്. അവിടെ നിന്ന് കൊൽക്കത്ത എയർപോർട്ടിലേക്ക് ഒരു റൈഡ് കിട്ടി. എൻ്റെ യാത്രയിലെ അവസാനത്തെ ഹിച്ച് ഹൈക്കിംഗ് റൈഡും കഴിഞ്ഞ് ഞാൻ കൊൽക്കത്ത എയർപോർട്ടിൽ കയറി. ഞങ്ങളുടെ ഒരു എയർപോർട്ടിൽ നിന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അകത്ത് കയറി. ഞാൻ ചെന്നപ്പോൾ അവിടെ മലയാളി സ്റ്റുഡൻസ് ഇരിപ്പുണ്ട് കൊൽക്കത്ത എയർപോർട്ടിനകത്ത്. ഇവരും കേരളത്തിലേക്ക് വരാൻ നിൽക്കുകയാണ്, അവിടെ MBBS പഠിക്കുന്ന സ്റ്റുഡൻസോ മറ്റോ ആണ്. അപ്പം ഇവരുടെ ഞങ്ങൾ സംസാരിക്കുന്നത് എൻ്റെ അടുത്ത് വന്നിട്ട് മലയാളിയാണെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളങ്ങനെ സംസാരിച്ചു, ഇവരോട് കുറച്ച് കമ്പനിയായി. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇറാനും ചൈനയൊക്കെ യാത്ര കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം അത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്ന പിള്ളേർക്ക് കുറച്ച് പേടിയായി എൻ്റെ അടുത്ത് ഇരിക്കാൻ. കാരണം ഞാൻ കോവിഡ് എന്തെങ്കിലും നമുക്കുണ്ടോയെന്ന് അറിയില്ല, തമാശ രീതിയിൽ. അങ്ങനെ അവരോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. ഇവരുടെ ഫ്ലൈറ്റ് രാത്രി വന്നു, ഇവർ പോയി. ഞങ്ങളുടെ ഫ്ലൈറ്റ് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അങ്ങനെ കൊൽക്കത്തയിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് ഞാൻ നേരെ തിരുവനന്തപുരത്തേക്ക് വന്നിറങ്ങുകയാണ്. അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നിറങ്ങി. ട്രിവാൻഡ്രത്ത് പക്ഷേ എയർപോർട്ടിൽ നല്ല ചെക്കിംഗ് ഉണ്ടായിരുന്നു.
നമ്മുടെ കേരള ഗവൺമെൻറ് ആ സമയത്ത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് വരുന്ന ഓരോരുത്തരെയും ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം വന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ക്യൂവിൽ വെയിറ്റ് ചെയ്യുമ്പം ഒരു ഓഫീസർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു ലിസ്റ്റ് ഓഫ് കൺട്രീസ് പറഞ്ഞു, ഇറ്റലിയും ഇറാനും ചൈന സെൻട്രൽ ഏഷ്യൻ അല്ല ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. തായ്ലൻഡൊക്കെ പോരെ. അപ്പം ഞാൻ കൈവക്കിയിട്ട് പറഞ്ഞു ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇവർ വിളിച്ചുകൊണ്ട് പോയി, ഫോമൊക്കെ ഫില്ല് ചെയ്യിപ്പിച്ചു. എൻ്റെ അടുത്ത് ചോദിച്ചു ഏതൊക്കെ രാജ്യങ്ങളാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന രാജ്യങ്ങൾ പറഞ്ഞു. അവരുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് ഇറ്റലി ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളും ഞാൻ പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പറഞ്ഞു വെയിറ്റ് ചെയ്യും, ആംബുലൻസ് വരുമെന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേന് ആംബുലൻസ് എത്തി. ഒരു അരമണിക്കൂർ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു, ബാക്കി എൻ്റെ കൂടെ വന്ന ആ വണ്ടിയിൽ ഫ്ലൈറ്റിൽ വന്ന എല്ലാവരും പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേന് ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ നോക്കുകയാണ്, ഏതൊരു തീവ്രവാദി വരുന്നവർ നോക്കുകയാണ്. ഞാനിങ്ങനെ മാസ്കൊക്കെ ഇട്ട് ഇറങ്ങുകയാണ്, കയ്യിൽ ഗ്ലൗസൊക്കെ തന്നു. അപ്പം പല ആൾക്കാരിങ്ങനെ പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ട് പറയുന്നത് എനിക്ക് കേൾക്കാം, ഒരു സസ്പെക്റ്റഡ് കേസ് വന്നിട്ടുണ്ട് ഇന്ത്യൻ രാജ്യങ്ങളൊക്കെ. അപ്പം എൻ്റെ കൂടെ വന്ന ആൾ പറഞ്ഞു കുഴപ്പമില്ല പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ആംബുലൻസിലേക്ക് കയറി. അപ്പോൾ ആംബുലൻസിലെ ഡ്രൈവർ ചേട്ടനും വളരെ ചിരിച്ചുകൊണ്ടാണ് എൻ്റെ അടുത്ത് ചോദിച്ചത് വ്ളോഗറാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, എന്നാൽ വീഡിയോസ് എല്ലാം എടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആംബുലൻസിൽ കയറി, ഞാൻ ആംബുലൻസിൽ ഇരുന്ന് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ വേളിയിലെ സമേതി എന്ന് പറഞ്ഞ കൊറോണ ഐസൊലേഷൻ വാർഡിലേക്ക് എന്നെ കൊണ്ടുപോയി. 3 ദിവസം വെയിറ്റ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞു. 3 ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരും, അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. 3 ദിവസം കഴിഞ്ഞു, 4 ദിവസമായി റിസൾട്ട് വരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എൻ്റെ ഇടയ്ക്ക് എനിക്ക് ഹെൽത്തിൽ നിന്ന് ഒരു കോൾ വന്നു, ഇത്രാം തീയതി കൊൽക്കത്തയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ഫ്ലൈ ചെയ്ത ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ നിങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്ത ഒരു വ്യക്തിക്ക് കോവിഡ് പോസിറ്റീവ് ആയിട്ടുണ്ടെന്നുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതുവരെ ഞാൻ വളരെ കൂളായിരുന്നു. അത് കേട്ടപ്പോൾ കുറച്ച് ടെൻഷനായി, ഇനി വരുന്ന റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഐഡിയ ഇല്ല. അത് കഴിഞ്ഞ് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു, കുഴപ്പമില്ല, കോവിഡ് നെഗറ്റീവാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പൊക്കോട്ടെന്ന് ചോദിച്ചപ്പോഴത്തേന് ആ സമയത്തിന് ഓരോ സ്റ്റേറ്റുകളും ഓരോ ഡിസ്ട്രിക്റ്റുകളും തമ്മിൽ ജില്ലകൾ തമ്മിലുള്ള ബോർഡേഴ്സും ആ സമയമായപ്പോഴത്തേനും ക്ലോസായി. അപ്പോൾ എനിക്ക് വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വന്നു. 14 ദിവസം കഴിഞ്ഞു. 17-ാം ദിവസം അവർ പറഞ്ഞു ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം, വീട്ടിൽ നിന്ന് ആരെങ്കിലും കാറെടുത്ത് വന്നു കഴിഞ്ഞാൽ കൊണ്ടുവിടാം, അല്ലെങ്കിൽ ആംബുലൻസിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. ഈ 17 ദിവസവും കോവിഡ് ഐസൊലേഷൻ വാർഡിൽ നല്ല ഫുഡായിരുന്നു. ആ കോവിഡ് ഐസൊലേഷൻ വാർഡിൽ ഒരു 17 ദിവസത്തെ ജീവിതം കഴിഞ്ഞിട്ട് ഞാൻ 207-ാം ദിവസം വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ യാത്ര തുടങ്ങിയ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് തന്നെ തിരിച്ച് യാത്ര അവസാനിക്കുകയാണ്. ഞാനൊരു 1-ഓ 2-ഓ മാസം അല്ലെങ്കിൽ കൂടിപ്പോയാലും ഒരു 7 ദിവസം കൊണ്ടൊക്കെ അവസാനിക്കുമായിരിക്കും എന്ന് ചിന്തിച്ച് ഞാൻ ഇറങ്ങിയൊരു യാത്രയായിരുന്നു. മസ്കറ്റിൽ നിൽക്കുന്ന സമയത്തും ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ട് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു 2 മാസം കഴിഞ്ഞ് വീണ്ടും വിസ എല്ലാ രാജ്യങ്ങളിലും എടുത്ത് തുടങ്ങിയൊരു യാത്രയാണ്. ആ സമയത്താണ് US ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ വരുന്നതും വീണ്ടും എനിക്ക് ചിന്തകൾ വന്നു. വീണ്ടും പല ഫ്രണ്ട്സും ചോദിച്ചാൽ ഇപ്പം പോകണോ, ഇപ്പം പോയി കഴിഞ്ഞാൽ സേഫാണോ, വീണ്ടും കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ആ സമയത്ത് ഞാൻ എടുത്തൊരു തീരുമാനമാണ് പോയേക്കാം, ഇറങ്ങിയേക്കാം. ആ ഒരു തീരുമാനം ഞാൻ അന്നെടുത്തത് വളരെ ശരിയായിരുന്നു. എൻ്റെ ലൈഫിലെടുത്തിട്ടുള്ളതിൽ ഏറ്റവും നല്ല തീരുമാനങ്ങളിലൊന്ന് തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാരണം അന്ന് ഞാൻ ആ യാത്ര ചെയ്യാതെ അത് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ പിന്നീട് ചിലപ്പോൾ എനിക്ക് ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിരുന്നു വരത്തില്ല. അല്ലെങ്കിൽ ഇതുപോലെ ഈ ഞാൻ പോയതുപോലെ ലോക്കൽസിൻ്റെ വീടുകളിൽ താമസിച്ച് ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്ട്രേഞ്ചേഴ്സിൻ്റെ വണ്ടികളിലൊക്കെ കയറി ഇന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഞാൻ എവിടെ എത്തുമെന്ന് പോലും അറിയാതെ സ്റ്റാർട്ട് ചെയ്യുന്ന ഓരോ യാത്രകളും എവിടെ എത്തുമെന്ന് പോലും പ്രതീക്ഷയില്ലാതെ ഇറങ്ങുന്ന ഓരോ ദിവസങ്ങളും, പക്ഷേ ആ ഒരു യാത്ര ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ട്രാവൽ ചില രാജ്യങ്ങളിലേക്ക് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് നാൾ സ്വപ്നം കണ്ടൊരു യാത്ര എനിക്ക് വളരെ സന്തോഷത്തോടെ ഇന്ത്യ വരെ എത്താൻ പറ്റി. ഇന്ത്യൻ ബോർഡർ കടന്ന് ട്രാവൽ ചെയ്ത് ബൈ റോഡ് തന്നെ കൊൽക്കത്ത വരെ എത്താൻ പറ്റി. കൊൽക്കത്തയിൽ നിന്ന് ഫ്ലൈറ്റിൽ വളരെ സേഫായിട്ട് സന്തോഷമായിട്ട് 207-ാം ദിവസം ഞാൻ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ എന്നെ കാത്ത് പപ്പയും, പപ്പയാണ് എന്നെ വിളിക്കാൻ വന്നത്, വീട്ടിൽ കാത്ത് മമ്മിയും ചേച്ചിയുടെ കുഞ്ഞുമൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടിലെത്തിയപ്പം വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ ശരിക്കും ഒരുപാട് ട്രാവൽ കോട്ട്സൊക്കെ ഞാൻ എൻ്റെ യാത്രയ്ക്ക് മുമ്പൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പോസ്റ്റ് ഓരോ ഫോട്ടോസിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഇടുമായിരുന്നു. പക്ഷേ ഒരു യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴാണ് ഞാൻ എഴുതിയ ഓരോ ട്രാവൽ, ഞാൻ എഴുതിയല്ല മറ്റു പലരും പറഞ്ഞിരിക്കുന്ന ട്രാവൽ കോട്ട്സിൻ്റെയൊക്കെ ശരിക്കുള്ള അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ഇറാനി പോയിട്ടുണ്ട്, ഒമർ ഖൊയാം എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഒരു കോട്ടുണ്ട്. ഞാൻ എൻ്റെ യാത്രയുടെ തുടക്കം പോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എഴുതി വെച്ചിരുന്ന ഒരു കോട്ടാണത്. ബി ഹാപ്പി ഫോർ ദിസ് മൊമെൻറ്റ്, ദിസ് മൊമെൻറ്റ് ഈസ് യുവർ ലൈഫ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഒരു നിമിഷത്തെ ഓർത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഈ ഒരു നിമിഷം മാത്രമാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു യാത്രയിലെ ഓരോ ദിവസത്തെയും എൻ്റെ ഓരോ ദിവസത്തെ ഓർമ്മകൾ, ആ സമയത്ത് കിട്ടിയ ഓരോ മൊമെൻറ്റ്സ് ഞാൻ വളരെയധികം സന്തോഷത്തോടെ എൻജോയ് ചെയ്തു. ഇനിയും എന്നായിരിക്കും ഇങ്ങനൊരു യാത്ര പോകുന്നതെന്ന് അറിയില്ല, പക്ഷേ തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് യാത്രകൾ പോകും, ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇനിയും ആഗ്രഹമുണ്ട്. അങ്ങനൊരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഒരിക്കൽ നിങ്ങളെല്ലാവരെയും വീണ്ടും മീറ്റ് ചെയ്യാം.